ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു അവർ ചാനൽ. അപ്പോൾ ഇന്ന് നമ്മളുടെ നവരാത്രി ആരംഭമാണ്. ഒരു അവൽ വെച്ചിട്ട് ഈസി ആയിട്ടൊരു പായസം ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് അവലെടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 200 ഗ്രാം ഉണ്ടാവും. അത് നല്ല ചുവട് കട്ടിയുള്ള പാത്രത്തിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് വറുത്ത് എടുക്കാം. സൗണ്ട് കേട്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഈ സൗണ്ട് വരുമ്പോൾ നമ്മുടെ അവല് നന്നായിട്ട് വറുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. ഈ സ്റ്റേജിലാണ് നമ്മൾ പാല് ചേർക്കേണ്ടത്. 1/2 ലിറ്റർ പശുവിൻ്റെ പാലാണ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണം. പാൽ ഒഴിക്കുമ്പോഴേക്കും നല്ല ചൂടുള്ള പാത്രമാണല്ലോ, വേഗം തന്നെ ഈ അവല് നല്ലോണം വേവും. അവല് വെന്തതിന് ശേഷം മാത്രം വേണം നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാനായിട്ട്. അതൊന്ന് ഒരു 2-3 മിനിറ്റ് മതി. അപ്പോഴേക്കും അവല് വേഗം വേവും. അവല് വെന്തോന്ന് അറിയാനായിട്ട് നമ്മൾ അതിൽ നിന്ന് എടുത്തൊന്ന് കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം അത് വെന്തോന്നൊക്കെ അറിയാമല്ലോ, നമ്മൾ ചോറൊക്കെ വെന്തോ നോക്കണ പോലെ തന്നെ ഒന്ന് നോക്കുക, വെന്തോന്ന് നോക്കുക. എന്നിട്ട് ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. വെന്തതിന് ശേഷം മാത്രം ചേർക്കുക, അതല്ലെങ്കിൽ അവല് വേവാണ്ട് പോകും. ഇതിൽ വേവാത്തത് പ്രശ്നമൊന്നും വരണില്ല, വേഗം വേവും. അവലല്ലേ, വെള്ളം ഒഴിക്കുമ്പോഴേക്കും കുതിർന്നു പോകും. ഉണ്ടോ, വെന്തു അവല്. ഇനി ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ അവലെടുത്ത പാത്രത്തിൻ്റെ 1/2 ഭാഗം പഞ്ചസാര, 1/2 കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കണം. ഞാൻ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 1 സ്പൂൺ മിൽക്ക് മെയ്ഡാണ്. തിളച്ചൊക്കെ തുടങ്ങി. ഇനി ഇതിലേക്ക് 1 സ്പൂൺ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കാം. നല്ലോണം തിളച്ച് വരുമ്പോൾ തന്നെ ഇതൊന്ന് കുറുകി വരും. ഇത്രയേ ഉള്ളൂ. പാലിൻ്റെ പച്ചച്ചൊക്കെയോ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല, കാരണം മിൽക്ക് മെയ്ഡ് ചേർക്കുന്നുണ്ടല്ലോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് വരും. ഇത്രയേ ഉള്ളൂ പായസം. വളരെ എളുപ്പത്തിൽ, ഇതിനും എളുപ്പമായിട്ടൊരു പാൽപ്പായസം ഉണ്ടാക്കാനായിട്ട് പറ്റില്ല കേട്ടോ. കാരണം അവൽ വേവാനായിട്ട് സമയമൊന്നുമില്ല, പാല് തിളയ്ക്കേണ്ട സമയമേ വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എളുപ്പത്തിൽ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഞാനിവിടെ എടുത്തിട്ടുണ്ട് വെള്ള അവിലാണ്. മട്ട അവിലില്ലേ, അത് ഉപയോഗിക്കാം. അത് ഉപയോഗിച്ചാൽ കളറ് ചേഞ്ച് ആവും, ഒരു റോസ് കളറൊക്കെ വരും. ഞാനത് വൈറ്റ് കളർ തന്നെ കിട്ടാൻ വേണ്ടിയിട്ടാണ് വെള്ള അവൽ യൂസ് ചെയ്തത്. പിന്നെ പഞ്ചസാര നിങ്ങളുടെ ആവശ്യാനുസരണം കുറയ്ക്കാം. ഇതിപ്പോൾ നല്ല മധുരമുള്ള ഒരു പായസമാണ്. ഇനി ഇതിലേക്ക് നമുക്ക് അത് നല്ലോണം തിളച്ചൊന്ന് കുറുകി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് ഓഫ് ചെയ്യാം. പിന്നെ ഇതിലേക്ക് നെയ്യിൽ കശുവണ്ടിയും മുന്തിരി, ഉണക്കമുന്തിരി നമുക്ക് വറുത്ത് ഇതിനകത്തേക്ക് ചേർക്കാം. ഇനി ഞാനിതിലേക്ക് 1 സ്പൂൺ ഏലക്ക പൊടിച്ചത്, ഏലക്ക പഞ്ചസാര ചേർത്ത് പൊടിച്ചാൽ എളുപ്പം പൊടിഞ്ഞു കിട്ടും. അതും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ നമുക്ക് നമ്മളുടെ സ്വാദിഷ്ടമായ അവൽ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസിയാണ് ഉണ്ടാക്കാനായിട്ട്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നവരാത്രിയുടെ ഏതെങ്കിലും ഒരു ദിവസം ഒന്ന് ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ പായസം ഉണ്ടാക്കി നോക്കിയിട്ട് എന്നോട് അഭിപ്രായം പറയണം. എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും പായസം ഇഷ്ടമാവുന്ന. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടേക്ക് കെയർ, ബൈ, ലവ് യു ഓൾ.